ഹായ് ഫ്രണ്ട്സ്, ബൈറ്റ്സിൻ്റെ സർപ്രൈസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തന്നെ സർപ്രൈസ് ആയി പോയൊരു വീഡിയോ ആണിത്. അപ്പം ഞാൻ എങ്ങനെയാണ് സർപ്രൈസ് ആയത്, എന്തിനാണ് സർപ്രൈസ് ആയതെന്നൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. സുബിനെ ഞാൻ കരിക്ക് വാങ്ങാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സർപ്രൈസ് കൊടുക്കാനാണ്. അടുത്ത ആഴ്ച സുബിയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേക്ക് അവൾ ഗിഫ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴേ ഒരാഴ്ച മുമ്പേ ഗിഫ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൾ കുറച്ച് സർപ്രൈസ് ആവുമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്. ക്യാമറ ബാഗിലാണ് വെച്ചിരിക്കുന്നത്. അവൾക്കറിയില്ല, ഇത്ര നേരമായിട്ട് അവൾക്കറിയില്ല. അപ്പോൾ അതൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ അവളെ കരിക്ക് വാങ്ങാൻ പറഞ്ഞയച്ചത്. അപ്പം വരുമ്പം ചോദിക്കും എന്തിനാണ് ക്യാമറ എടുക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ ക്യാമറയുടെ റിവ്യൂ എന്നാണെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്തിച്ച് നോക്കട്ടെ. അല്ലാണ്ട് നമ്മളെ ക്യാമറേൻ്റെ ഇതില്ല, റിവ്യൂ ഇല്ല, അതിന് വേണ്ടിയിട്ടാണ്. ആയിട്ടില്ല, അതില്ല. അടുത്തുള്ള വീഡിയോ എങ്ങനെയുണ്ട് നോക്കട്ടെ. മിനിറ്റടാ, ലൈറ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. ഓക്കെ, വാടിയ ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ഇവിടെ വാടിയത് കിട്ടും. നമ്മളെ കേരളത്തിൽ കിട്ടുന്ന പോലത്തെ നല്ല ഫ്രഷ് സാധനം കിട്ടില്ല. ഞാൻ ഒരു കാര്യം ചെയ്യോ, എടാ നീ ആ കരിക്കട വെച്ചോട്ടെ. എടാ വെക്ക്, അത് ആ സ്പീക്കറിൻ്റെ അവിടെ വെക്കാൻ പറ്റും. ഒരു ഷോട്ട് എടുക്കാൻ അവിടെ വെക്കും. ക്യാമറ ബാഗ് എടുക്ക്. അത് ഇനി എന്റെ വണ്ടിയിലൊന്നും ആക്കല്ല. അതിനകത്തൊരു ഇതുണ്ട്, എക്സ്ട്രാ ബാറ്ററി ഉണ്ട്. ബാറ്ററി എടുക്കുക. താഴെ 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 അതിന്റെ താഴെ ഒരു ഓറഞ്ച് കാണുന്നുണ്ടാ, അത് പാടിക്ക്. എന്താ ഒന്നുമില്ല, നോക്ക് എന്താ നോക്ക്. ബർത്ത്ഡേ അടുത്ത ആഴ്ച അല്ലേ? നീ അടുത്ത ആഴ്ച തന്നു കഴിഞ്ഞാൽ നിനക്ക് സർപ്രൈസ് ഓൾറെഡി ഉണ്ടാവും അറിയുന്നുണ്ട്. എന്തായിരിക്കും? ബർത്ത്ഡേക്ക് വന്നു കഴിഞ്ഞാൽ നീ സർപ്രൈസ് ആവൂലോ. ബെസ്റ്റ് വിഷസ് ഇതിൽ എഴുതിയേക്കുന്നത് ഹാപ്പി ബർത്ത്ഡേ അല്ല. തുറക്കട്ടെ? ആ തുറന്നു തുറന്നു തുറന്നു. ഫോണ് എനിക്ക് സാംസങ്, എനിക്ക് OnePlus 7 ആവണ്ടോ പറഞ്ഞല്ലേ. OnePlus-നെക്കാട്ടും നല്ല ഫോണാ, നീ നോക്ക്. സാംസങ് ഗാലക്സി S20. ഇനി ഇതിനകത്ത് വേറെന്തേലും ആണോ? എനിക്ക് അത്ര വലിയ വിശ്വാസം. അതിനകത്ത് സാംസങ്ങിന്റെ മറ്റേ സാധാരണ ബേസിക് ഫോണില്ല. നല്ല കളറാണ്. ഞാൻ കവർ തുറന്നട്ടെ. കവർ ഫോണായി. ഓക്കെ, ഒന്ന് ഇങ്ങോട്ട് കാണിച്ചോട്ടെ, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട്. ഓക്കെ, തിരിച്ചു കാണിച്ചോ. കളർ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. കുറെ ക്യാമറ കണ്ടല്ലോ. നമുക്കിനി വീഡിയോ ഇതിൽ എടുക്കാലോ. ഓക്കെ, അപ്പൊ താങ്ക് യു.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നമ്മുടെ സാംസങ് ഗാലക്സി S21 FE 5G ഒന്ന് ഒഫീഷ്യലായിട്ട് അൺബോക്സിങ് ചെയ്യാം. ആദ്യം തന്നെ ഇംപ്രസീവ് ആയിട്ട് തോന്നിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ലൊരു മാറ്റ് ഫിനിഷ് ആയതുകൊണ്ട് കളർ വൈസ് ഇതൊരു നൈസ് ലുക്ക് നമുക്ക് തരുന്നുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് കവറും ക്ലാഡിംഗ് അറൗണ്ട് ക്യാമറയും പ്ലാസ്റ്റിക് ആണ്, ബട്ട് ബോഡി മറ്റുള്ള ഫോണുകളെ പോലെ തന്നെ അലൂമിനിയം ആണ്. S21 വലിയ വലുപ്പം ഇല്ലാത്തത് കൊണ്ട് നല്ലൊരു ഈസി ഹാൻഡ്ലിംഗ് ഫോണാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ നമുക്ക് ആകെ കിട്ടുന്നത് രണ്ട് സാധനമാണ്. ഒന്നൊരു സിം ഇജക്റ്റിംഗ് ടൂളും പിന്നെ ഒരു USB Type-C കേബിളും. പിന്നെ ആദ്യം കിട്ടുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു നോർമൽ Type-C കേബിൾ ആണെന്നാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിലും Type-C ആണ്. ഇതിൻ്റെ കൂടെ നമുക്ക് അവർ അഡാപ്റ്റർ തരുന്നില്ല. അത് ആക്ച്വലി വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് സാംസങ് പറയുന്നത്. S21 വയർലെസ് ചാർജിങ്ങും കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറ്റ്സ് ആക്ച്വലി നോട്ട് എ സൂപ്പർ ക്യൂക്ക് കമ്പയർ ടു വാട്ട് ഈസ് പോസിബിൾ ടുഡേ, ബട്ട് ഇറ്റ്സ് ഡീസൻറ്റ്. ഞാനൊരു 5 വർഷമായിട്ട് OnePlus 5 ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ സിം OnePlus 5-ൽ നിന്നും S21-ലേക്ക് സ്വിച്ച് ചെയ്യുകയാണ്. S21-ൽ ഒരു ഡ്യുവൽ നാനോ സിം ട്രേയും ഒരു USB Type-C പോർട്ടും മാത്രമാണ് ബോട്ടമിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് S21 ഒന്ന് സ്വിച്ച് ഓൺ ചെയ്യാം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്രൊട്ടക്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ IP68 റേറ്റിംഗും ഉണ്ട്, അതായത് വാട്ടർ പ്രൂഫ് ആൻഡ് ഡസ്റ്റ് പ്രൊട്ടക്ഷൻ ഉണ്ട്. S21-ന് 6.4 ഇഞ്ച് അമോൾഡഡ് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ് ആൻഡ് ഇറ്റ്സ് സോ വൈബ്രന്റ് ആൻഡ് ഹാസ് എ സാറ്റിസ്ഫൈയിങ് ലെവൽ ഓഫ് ബ്രൈറ്റ്നസ്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാംസങ് സ്വിച്ച് ആപ്പ് വെച്ചിട്ട് നമ്മൾ മുന്നേ യൂസ് ചെയ്തിരുന്ന ഫോണിൽ നിന്നുള്ള എല്ലാ ഡാറ്റ എല്ലാ ആപ്സും നമുക്ക് ഈസിലി പുതിയ ഫോണിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. പഴയ ഫോൺ ഏതാണെങ്കിലും കുഴപ്പമില്ല, ആൻഡ്രോയിഡ് ആണെങ്കിലും ആപ്പിൾ ആണെങ്കിലും വിൻഡോസ് ഫോൺ ആണെങ്കിലും ഒക്കെ ഈ ആപ്പ് സപ്പോർട്ട് ചെയ്യും. S21-ന്റെ ക്യാമറ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 12 MB പ്രൈമറി ക്യാമറ വിത്ത് ഒപ്റ്റിക്കൽ സ്റ്റെബിലൈസേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 8 MB ടെലിഫോട്ടോ ക്യാമറയും 12 MB ഒരു അൾട്രാ വൈഡ് ക്യാമറയും കൊടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ലത് സെൽഫി ക്യാമറയാണ്. 32 MP സെൽഫി ക്യാമറയാണ് S21-ൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ മാക്രോ മോഡ് കൊടുത്തിട്ടില്ല, ഇൻസ്റ്റഡ് നമുക്കൊരു 3x ഒപ്റ്റിക്കൽ സൂം കൊടുത്തിട്ടുണ്ട്. സാംസങ് ഗാലക്സി S21-ന്റെ ആൻഡ്രോയിഡ് വേർഷൻ 12 ആണ്. പിന്നെ ഈ ഫോൺ നമുക്ക് രണ്ട് വേരിയന്റിൽ അവൈലബിൾ ആണ്. ഒന്ന് 128 GB ഒന്ന് 256 GB. 128 GB ഫോൺ നമുക്ക് 54,999 റേഞ്ചിലും 256 GB ഫോൺ നമുക്ക് 58,999 റേഞ്ചിലും അവൈലബിൾ ആണ്. പിന്നെ ഇപ്പം സാംസങ് എന്തൊരു പ്രത്യേക ഡിസ്കൗണ്ട്സും റിഡക്ഷനും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഒരു 5,000 വരെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ശിശിർ ആക്ച്വലി വാങ്ങിച്ചത് S21-ന്റെ 128 GB വേരിയന്റ് ആണ്. പിന്നെ അത് റിലയൻസ് ഡിജിറ്റലിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കുന്നതിനെക്കാട്ടും കുറച്ച് കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടി. വെറുതെ അല്ല അവൻ എനിക്കിത് ഗിഫ്റ്റ് വന്നത്. 47,000 ആണ് റിലയൻസ് ഡിജിറ്റലിൽ നിന്ന് നമ്മളിത് വാങ്ങിച്ചപ്പോൾ ആയിട്ടുള്ളൂ. അറ്റ് ദ സെയിം ടൈം S21 ആമസോണിൽ ഇപ്പോഴും അവൈലബിൾ 54,000-നൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും S21 വാങ്ങിക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ഷോപ്പിലും ഒന്ന് ഓൺലൈനിലും നോക്കിയിട്ട് കമ്പയർ ചെയ്തിട്ട് ബെസ്റ്റ് ഓഫർ ഏതാണെന്ന് നോക്കിയിട്ട് അത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. സോ ഫ്രണ്ട്സ്, ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഇംപ്രഷൻ അബൌട്ട് ദി സാംസങ് ഗാലക്സി S21 FE 5G. ഇപ്പം നമുക്ക് S21-നെ കുറിച്ച് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇനി ഒരു 1 മന്തെങ്കിലും ഞങ്ങൾ യൂസ് ചെയ്തതിന് ശേഷം ഒരു നല്ലൊരു റിവ്യൂ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എന്തായാലും വരുന്നതായിരിക്കും. സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ ഗൈസ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് അവർ വീഡിയോ. കീപ് സപ്പോർട്ടിങ് us. This is Subi signing off from Bytz. Bye bye.